ഹായ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പം ഇന്ന് വന്നിട്ടുള്ള നിക്കാഹിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ചാനൽ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിന് ശേഷം ഓൾ നല്ല പ്രസ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോയാലോ. നിക്കാഹിൻ്റെ സേവ് ദി ഡേറ്റാണ്, ഇതിൻ്റെ കാർഡ്സും കാര്യങ്ങളാണ്. അപ്പോൾ മാർച്ച് 27 തീയതിയാണ് നിക്കാഹ് കേട്ടോ. അപ്പോൾ അന്നത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അത് ഞാൻ അതിന് ശേഷം റംസാൻ വന്നല്ലോ, റംസാനിൽ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാരണം ഞാൻ ഈ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. നിക്കാഹിന് പോകാൻ വേണ്ടി ഞങ്ങളെല്ലാവരും മാറ്റി റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ നിക്കാഹ് നടക്കുന്നത് 11:30-ക്കാണ്. ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മകൻ്റെ നിക്കാഹാണ്. ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട് എടക്കുളത്താണ്. അവരാ ഭാഗത്ത് നിന്ന് അന്താവൂർ എന്ന സ്ഥലത്തു നിന്നാണ് നിക്കാഹ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡി ആയി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇളച്ചൻ്റെ കൂടെയാണ്, ഇളച്ചൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ അനിയത്തിയും ഇളച്ചനും വന്നിട്ടുണ്ട്, അവർ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവുകയാണ്. ഉപ്പ ആദ്യം പോയിട്ടുണ്ട്, ഉപ്പ മാമൻ്റെ കൂടെ ബൈക്കിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ പോവുകയാണ്. എല്ലാവരും നല്ലൊരു ത്രില്ലാണ്, കാരണം ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ കല്യാണങ്ങളൊന്നും കുടുംബത്തിലില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് 2 വർഷമായിട്ട് ഇപ്പോൾ കൊറോണ ആയിട്ട് തീരെയില്ല കല്യാണങ്ങളൊന്നും, കുടുംബത്തിലും ഇല്ല തീരെ. ഉമ്മാൻ്റെ ഫാമിലിയിൽ 2 വർഷത്തിന് ശേഷമാണ് ഒരു കല്യാണം, എൻ്റെ ഷിറിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം 2 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ കല്യാണം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാണ് ഞങ്ങൾ പോകുന്നത്. നിക്കാഹ് മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ പെൺകുട്ടിനെ കൊണ്ടുവരുന്നില്ല, ചെക്കൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നില്ല, നിക്കാഹ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ എത്തിട്ടോ, അന്താവൂരാണ് സ്ഥലം. അപ്പോൾ ഞങ്ങളവിടെ എത്തി വണ്ടി നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ മുന്നേ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്, ഞങ്ങളാണ് കുറച്ച് ബാക്കിലായത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്യണ, അതുപോലെ ഞങ്ങളെ പോലെ വേറെ ഫാമിലി വരാനുണ്ട്, അവരെല്ലാവരും വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ എൻ്റെ ഉപ്പ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി അണ്ട് വീട്ടിലോട്ട് നടക്കുകയാണ്. ഒരു വേറെ വീട്ടിലാണ് വണ്ടി നിർത്തിയിട്ടത്, അപ്പോൾ അവരെ വീട്ടിലോട്ട് നടക്കുക കേട്ടോ. ന്യൂനൂനും ദൂതൂനും പരസ്പരം കണ്ട സന്തോഷമായിട്ടോ, കുറേ ദിവസം കഴിഞ്ഞിട്ട് കാണുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലവർ, പിന്നെ ഇങ്ങനെയൊക്കെ കല്യാണത്തിന് ഒരുമിച്ച് പോകുന്ന ഒരു സന്തോഷം. അപ്പോൾ അതെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കലും ഒക്കെ തിരക്കാണ്. എല്ലാവരും കണ്ട സന്തോഷം കൂടെ ആയിട്ട് എല്ലാവരും കുട്ടികളൊക്കെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് അവർ ഇനി വലിയൊരു ഫോട്ടോഷൂട്ടാണ്. അത് എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, അവളെ എളാപ്പാൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിൽക്കാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ കയറാമെന്നുള്ള ഇതിൽ ഇവിടെ നിർത്തിയിട്ടുണ്ട് എല്ലാവരെയും. അപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതാണ് പെണ്ണിൻ്റെ വീട്. ചെക്കൻ്റെ കൂടെ വന്നവരെല്ലാവരും ഇവിടെ നിൽക്കുക കേട്ടോ. ചെക്കൻ്റെ കൂടെ വന്നവരെല്ലാവരും നിൽക്കണ പോകുന്നത് എന്താണ്, പെണ്ണിൻ്റെ വീട്ടിലോട്ട് ആരും പോയിട്ടില്ല. നിക്കാഹിനുള്ള ആണുങ്ങൾ മാത്രമേ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാവരും ഇവിടെ നിൽക്കുകയും ഫോട്ടോഷൂട്ടും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ വർഷയും മോളും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. പെണ്ണിൻ്റെ വീട്ടിൽ വെച്ച് നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാരണം കയറ്റിറക്കുള്ള സ്ഥലങ്ങളായിട്ട് കുന്നേരിയായിട്ട് നല്ല ഭംഗിയുണ്ട് സ്ഥലങ്ങൾ കാണാൻ. എല്ലാവരും കുറേ കാലത്തിന് ശേഷം ഒരു നിക്കാഹ് കൂടുന്ന ത്രില്ലിലാണ്, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടല്ലേ, ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ വന്നവരൊക്കെ സംസാരിച്ച് നിൽക്കുകയും അങ്ങനെയൊക്കെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് നോക്കി നിൽക്കുകയാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ വീട്ടിലോട്ട് കയറാൻ. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവരും കൂടെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പെൺകുട്ടി. അപ്പോൾ പെൺകുട്ടിൻ്റെ ജ്യേഷ്ഠദേവന്മാരൊക്കെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. മൂത്തമ്മാനും മകളുടെ ഫ്രണ്ടാണ് അവിടെ മൂത്ത ജ്യേഷ്ഠത്തി. അപ്പോൾ അവരെല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് മഹറൊക്കെ കൊണ്ടുവന്നു പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്, അവർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് മഹറ കിട്ടലും അത് കാര്യങ്ങളൊക്കെ. അത് ആ സമയം കൊണ്ട് പെൺകുട്ടിയുടെ ഞങ്ങളുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുന്നു, ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവരെല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞ് ഇനി മഹർ കെട്ടാനുള്ളതാണ്. അപ്പോൾ അടുത്ത ചടങ്ങായിട്ട് മഹർ കെട്ടലാണ്. മഹർ കെട്ടാനായിട്ട് മുത്തമ്മാൻ്റെ മോള് അവനക്ക് മഹർ എടുത്ത് കൊടുക്കുകയാണ്. എല്ലാവരും വിളിച്ച് മഹർ കെട്ടാൻ പോവാണ് കേട്ടോ. അത് മഹർ കെട്ടി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അതിൽ അവർ മുട്ടായെടുക്കൽ നിക്കാഹിൻ്റെ കൂടെയാണ് നടത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കൊണ്ടുവന്ന സ്വർണങ്ങളെല്ലാം കെട്ടി കൊടുക്കുകയാണ്. മുത്തം ഇട്ടുകെടുക്കാൻ പോകുന്നത് വളയാണ്. ബ്രേസ്ലെറ്റ് പോലത്തെ ഒരു വളയാണ്. അപ്പോൾ അതാണ് മുത്തമ്മ കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ സ്വർണങ്ങൾ കെട്ടി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം മിഠായി കൊടുക്കാനുണ്ട്. അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സിസ്റ്റർ വക സിസ്റ്റർ ബ്രേസ്ലെറ്റ് കെട്ടി കൊടുക്കണേ. സിസ്റ്റർ മകളുടെ വക മധുരം അങ്ങനെ ആയിട്ട് ഓരോരുത്തർ കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ മിഠായി എടുക്കലാണ്. അപ്പോൾ ചെക്കന് പെണ്ണിന് മിഠായി കൈമാറുകയാണ്. ഇനി കുട്ടിപ്പൊട്ടാളങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് പെണ്ണിന് മിഠായി കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്വർണം കിട്ടലും മിഠായി എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരുടെ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കലാണ്. ഫാമിലിയായിട്ട് ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കാൻ പോയി. രണ്ട് തരം വിഭവം ഭക്ഷണം ഉണ്ടായിരുന്നത്. നെയ്ച്ചോറും അതുപോലെ ചിക്കൻ കറിയും പിന്നെ ബിരിയാണിയായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ നേരെ അവിടെ നിന്ന് തിരിച്ചിട്ടോ. ഞങ്ങൾ നേരെ പോയത് ഷോയിബിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ മോളസും ഞാനുമോളും ഞാനുവിൻ്റെ വണ്ടി കയറിയിരിക്കുകയാണ്. ഇതാണ് എൻ്റെ വെഡിങ് വ്ളോഗ്. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വ്യൂവേഴ്സിൻ്റെ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യണേ.